ശ്രീകൃഷ്ണഗാഥ പാരായണം നടക്കുകയാണ്. ദിവസവും ഓരോരുത്തരും അവനവന് മാർക്കി വെച്ചതിൽ നിന്ന് വീണ്ടും പാരായണം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. സ്വാലവധമാണ് പാരായണം ചെയ്യുന്നത്. കാരണനായൊരു കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി. കാരണനായൊരു വാരിചലോചനൻ വരകമുഖി വരുന്ന നേരം കോപിച്ചു നിന്നോരു സ്വാലനിന്നിങ്ങനെ പേർപ്പെട്ടു നിന്നോരു മന്നവന്താൻ ഓർക്കായി ചെന്നിട്ടു രാഘവന്മാരിൽ തൻ ഊക്കിനെ കാട്ടിനാൻ നിൽക്കൂമേലെ. വൈരസ്യം പൂണ്ടോരു വൈദർഭീനന്ദനൻ വൈകാതെ ചെന്നു പീനഞ്ഞ നേരം വൈകല്യം വാരാതെ വൈരിയും താനുമായി വൈദഗ്ധ്യം കാട്ടുന്ന നേരത്തപ്പോൾ ചേളുറ്റു നിന്നോരു ചേദീപൻ തന്നൂടെ ചേതന പോക്കീന മാധവൻ താൻ പെട്ടെന്നു ചെന്നങ്ങു ദുഷ്ടനായി നിന്നോരു ദുഷ്ടനും താനും പീനങ്ങി പിന്നെ മായകൾ കൊണ്ടെങ്ങും തൂകി നിന്നേറ്റവും മാനിയായി മന്നവന്റെ. ഓം ശ്രീകൃഷ്ണായ നമഃ. മാറിയിടം തന്നീലെ സായേകം വായു ആയുധമേൽപ്പിച്ചങ്ങായ വണ്ണം വാനിൽ നിന്നിടുന്ന മാനീനിമാരുടെ വാർക്കൊങ്ക പുൽകുമാറാക്കി വച്ചാൽ മന്ദനായി നിന്നോരു മന്നവൻ തന്നൂടെ ബന്ധുവായുള്ളോരു ദന്തവക്ത്രൻ കോപിച്ചു ചെന്നു പീനങ്ങി നിന്നിടിനാൻ വേവിച്ചു നിന്നോരു മെയ്യുമായി മണ്ടി വരുന്നോരു വൈരിയെ കാൺകയാൽ ഇണ്ടലെ കൈവിട്ടു കൊണ്ടൽ വർണ്ണൻ ചണ്ടമായുള്ളോരു ചക്രമേടുത്തവൻ കണ്ടെത്തി കണ്ടിച്ചു തുണ്ടിച്ചപ്പോൾ ചേദീപൻ പോയോരു നൽവഴി തന്നൂടെ ചൊവ്വോടെ പോകുമാറാക്കി വച്ചാൻ വേദന പൂണ്ടു പീണങ്ങി നിന്നിടുന്ന സോദരൻ തന്നെയും കൊന്നു പിന്നെ വാഴ്ത്തി നിന്നിടുന്ന വാനവർ കാണവേ വാട്ടമാകുന്നു തൻ കോട്ട ബുക്കാൻ. കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി. വീരനായുള്ളൊരു രോഹിണി നന്ദനൻ ദ്വാരക തന്നിലിരിക്കും കാലം കൗരവന്മാരും പാണ്ഡവന്മാരുമായി വൈരമുണ്ടാകയാൽ പാരമപ്പോ ഓർക്കു തുനിഞ്ഞാരെന്നിങ്ങനെയുള്ളൊരു വാക്കിനെ കേൾക്കയാൽ വായ്പിനോടെ ഓർത്തു നിന്നിടിനാൻ ചീർത്തു നിന്നിടുന്നു ആർത്തിയെ പൂണ്ടവനാസ്തയോടെ. ഗോവിന്ദൻ തന്നൂടെ ജീവനമായല്ലോ കേവലം മേവുന്നു പാണ്ഡവന്മാർ. കേശവൻ തന്നൂടെ ചൊല്ലിനെ കേളാതെ വാശിയെ പൂണ്ട സുയോധനൻ താൻ ശിക്ഷയെ ചെയ്കയാൽ അക്ഷതനായൊരു ശിഷ്യനായി വന്നു നമുക്കുമെന്നാൻ. തങ്ങളിൽ നിന്നു പിണഞ്ഞതു കാണുമ്പോൾ എങ്ങനെ മിണ്ടാതെ നിന്നുകൊള്ളൂ. മധ്യസ്ഥനായിട്ടു നിന്നുകൊള്ളുവാനുള്ള ബുദ്ധിയുണ്ടാകുന്നതല്ല എന്നാൽ ഇന്നീലം കൈവിടിഞ്ഞിന്നു ഞാൻ പോകേണം എന്നങ്ങു തന്നീലെ നന്ദി നേരെ. തീർത്ഥങ്ങളാടുവാൻ പോകുന്നേനെന്നൊരു
വാർത്തയെ ചൊല്ലി നടന്നുടനെ നേരറ്റു നിന്നുള്ളോരാരണന്മാരുമായി ഓരോരോ തീർത്ഥങ്ങൾ അടിയാടി ഉത്തമമായൊരു നൈമിഷദേശത്തു സത്വരൻ ചെന്നവൻ നിന്ന നേരം സത്രത്തിൽ ചെയ്തുള്ള മാമുനിമാരെല്ലാം ഉത്തമമായൊരു ഭക്തിയാലേ ആദിത്യവേലയും ആചരിച്ചമ്പീനോടാദരിച്ചന്നേരമായ വണ്ണം സശ്രമനായൊരു രാമനെ എല്ലാരും വിശ്രമനാക്കി ഞാൻ വാക്കുകൊണ്ടേ കേടറ്റു നിന്നൊരു സൂതനെ കാണായി പീഠത്തിലെറിഞ്ഞെളിഞ്ഞതപ്പോൾ കല്യനായുള്ളൊരു സീരി താൻ കോപിച്ചു ചൊല്ലി നിന്നിടിനാൻ എല്ലാരോടും സജ്ജനമെല്ലാം എഴുന്നേറ്റു നിന്നപ്പോൾ ലജ്ജയും കൂടാതെ പീഠത്തിന്മേൽ ഉദ്ധതനായി ഞെളിഞ്ഞിഴ പാഴന്താൻ വദ്യനെന്നുള്ളതു തേറിനാലും വന്ധ്യരായുള്ള മാമുനിമാർക്കെല്ലാം വന്നിങ്ങു കൂപ്പിണമെന്നു തോന്നി വന്ധ്യനായുള്ളതു ഞാനത്രേ എന്നല്ലോ നിന്നനായി മേഭൂമി മന്ദനോർത്തു നാണവും കൈവിട്ടു നമ്മെ വന്നിങ്ങനെ നാളെയും നിന്നവൻ നിന്നിക്കല്ല ഇങ്ങനെ ചൊന്നൊരു ദർഭയെടുത്തുടൻ പൊങ്ങിന കോപത്തിൽ മുങ്ങുകയാൽ ശത്രുവെ വെല്ലുന്നൊരസ്ത്രമെന്നിങ്ങനെ ചിത്തത്തിൽ ചിന്തിച്ചെറിഞ്ഞാനപ്പോൾ മാമുനിമാരുടെ ലോചനവാരിയും മാഴിന സൂതനും വീണുതപ്പോൾ ഇച്ഛ പീഴച്ചുള്ള മാമുനിമാരപ്പോൾ അച്യുത സോദരനോടു ചൊന്നാർ കഷ്ടമായുള്ളൊരു കാര്യമല്ലോ നീ ദുഷ്ടനായി ചെയ്തതു പെട്ടെന്നിപ്പോൾ സൽക്കഥ ഞങ്ങൾക്കു ചൊൽവതിനായല്ലോ സൽക്കരിച്ചിന്നവൻ തന്നെ ഞങ്ങൾ ആരണക്കായുള്ളൊരാസനം തന്നെയും ആദരവോടു കൊടുത്തു നേരെ ആരെയും കണ്ടാൽ നീ ആചാരം വേണ്ട എന്നാജ്ഞയും നൽകിയിരുത്തിക്കൊണ്ടു അങ്ങിനെയുള്ളൊരു സൂതനെ ഇന്നു നീ ഇങ്ങനെ കൊന്നതു വേണ്ടിയിലൊട്ടും എന്നതു കേട്ടൊരു സീതി താൻ ചൊല്ലിനാൻ നിന്നൊരു മാമുനിമാരോടപ്പോൾ എന്നോടെ കയ്യാലെ ചാകയെന്നിങ്ങനെ മുന്നമയുണ്ട് വിനേകനെന്നാൽ ഇന്നതു ചിന്തിച്ചു ഭിന്നത കൊലേണ്ട വന്നതിൻ കാരണമുള്ളിലായാൻ ചേതന കൈവെഴിഞ്ഞിടുമി സൂതന്റെ നൂതനായൊരു സൂതൻ തന്നെ സൽക്കഥ ചൊല്ലുവാനാക്കി നിന്നിടുവിൻ ദുഃഖവും കൈവിട്ടു നിന്നു നിങ്ങൾ പോരാതെ ചെയ്തൊരു കാര്യം തൊട്ടേതും പോരായ്മ ചിന്തിച്ചു ചീറല്ലാതെ നമ്മെ കൊണ്ടേതാനും വേണ്ടുന്നതുണ്ടെങ്കിൽ കന്മഷം കൈവിട്ടു ചൊല്ലിനാലും ഇങ്ങനെ ചൊന്നതു കേട്ടവരെല്ലാരും തങ്ങളിൽ ചിന്തിച്ചു ചൊന്നാരപ്പോൾ വൽക്കല നിന്നങ്ങു ചൊൽക്കൊണ്ടു നിൽക്കുന്നൊരുക്കടനായുള്ള ദാനവൻ താൻ വന്മതം പൂണ്ടു തിമിർക്കയാൽ ഞങ്ങൾക്കു കർമ്മങ്ങളെല്ലാം മുടങ്ങിക്കൂടി ആവതല്ലിന്നിവൻ ചെയ്തതു ചൊല്ലുവാൻ കേവലം വന്നിങ്ങു വാവു തോറും ഇന്നവൻ തന്നെ നീ കൊന്നങ്ങു വിട്ടുകിൽ നന്നായി വന്നതും എന്നിക്കുമേ എന്നതു കേട്ടൊരു സീരിതൻ ചൊല്ലിനാൻ വന്നൊരു വാവുനാൾ കൊന്നു നേരെ വിണ്ടലരുള്ളിലും നിങ്ങൾ തന്നുള്ളിലും ഉണ്ടായ ഖേദത്തെ പോക്കുവൻ ഞാൻ എന്നങ്ങു ചൊന്നവൻ അന്നീലം തന്നിലെ വന്നൊരു വാവിനെ പാർത്തു നിന്നാൻ വാവങ്ങു വന്നപ്പോൾ മാമുനിമാരെല്ലാം മാവില മാനസരായ നേരം ഭീതരായി നില്ലാതെ വൈദാന കർമ്മത്തിൽ കൈതുടർന്നിടുവീനെന്നു ചൊന്നാൻ നന്മുനിമാരതു കേട്ടു നിന്നോരോരോ കർമ്മങ്ങൾ ആരംഭിച്ചിടും നേരം പുഷ്കരനായൊരു വൽക്കലം വന്നു ഉൾക്കട കർമ്മങ്ങൾ ആചരിച്ചാൻ മത്സ്യങ്ങൾ കൊണ്ടു വിരച്ചു നിന്നിടിനാൻ മധ്യമായുള്ളൊരു നീരും വീഴ്ത്തി വിൺമയമായൊരു നൽവള തൂക്കിനാൻ
തൽവില തൂകിനാൻ കന്മഷ കായ്കളെ കായ്പിപ്പാനായി ശോണമായുള്ളൊരു ശോണിതം തൂകിനാൻ ചേണുറ്റ കുണ്ടങ്ങൾ തോറും പിന്നെ ദുഷ്ടനായുള്ളൊരു വൽക്കലനിങ്ങനെ കഷ്ടത പിന്നെയും കാട്ടും നേരം ദുർഗന്ധമേതും പൊറുക്കരുതായ്കയാൽ നിർഗമിച്ചിടിനാർ നിന്നോരെല്ലാം വീരവാനായുള്ള സീരി താൻ നോക്കുമ്പോൾ ദൂരവേ കാണായി ഘോരൻ തന്നെ ശീരത്തെ കൊണ്ടു വലിച്ചവൻ തന്നെ ചാരത്തു കൊണ്ടു പീഡിച്ചു പിന്നെ നിർമ്മലമായൊരു വൻമുസലത്തിൽ വന്മതം പൂജിച്ചാൻ താടിച്ചപ്പോൾ തന്മുനിമാരുടെ വേദന പോലെയ കമ്മന്റെ ജീവനും പോയിതായി ആദരിച്ചമ്പോടും സീതനും ആശയം തന്നിൽ നിന്നിടുന്നൊരാശയും മോദിതരായുള്ള മാമുനിമാരെല്ലാം ആദരിച്ചമ്പോടു സീരി തന്നെ ആശയം തന്നിൽ നിറഞ്ഞു നിന്നിടുന്നൊരാശിയും ചൊല്ലിനാരായ വണ്ണം വാരുറ്റു നിന്നൊരു സീരിതാൻ എന്നപ്പോൾ ആരണൻ നൽകിയുള്ള ആശിയെല്ലാം പാതേയമായി പരിഗ്രഹിച്ചങ്ങിനെ പാരാതെ പിന്നെയും തീർത്ഥത്തിനായി ആഗതരായുള്ളോരാരണന്മാരുമായി പോകൽ തുടങ്ങിനാൻ വേഗത്താലേ ചാരത്തു നിന്നൊരു കൗശിക തീർത്ഥത്തെ പാരാതെ ചെന്നു നിന്നാടിപ്പിന്നി ചൊൽക്കൊണ്ടു നിന്നുള്ള തീർത്ഥങ്ങൾ ഓരോന്നെ വിക്രമം കൊണ്ടു ചൊൽക്കൊണ്ടു നിന്നുള്ള തീർത്ഥങ്ങൾ ഓരോന്നെ വിക്രമം കൊണ്ടു നിന്നാടിയാടി മേദിനി തന്നെ വലത്തു വച്ചങ്ങിനെ മേളത്തിൽ നീളെ നടന്നു മെല്ലെ പാതകം പായും പ്രഭാസമാ തീർത്ഥത്തിൽ കൗതുകം പൂണ്ടവൻ വന്ന നേരം പാണ്ഡന്മാർ വന്നു പറഞ്ഞതു കേൾക്കായി പാണ്ഡവന്മാരായ വീരക്കെല്ലാം ഘോരമായി നിന്നുള്ളൊരാഹവമുണ്ടായി കൗരവന്മാരോടു കൂടിയിന്നാൾ എണ്ണമില്ലാതൊരു മന്നവരെല്ലാരും മണ്ണിടം കൈവിട്ടു വിണ്ണിലായി വീരനായുള്ളൊരു വായുധനയനും നേരിട്ടു നിന്ന സുയോധനനും തങ്ങളിൽ നിന്നു പിണങ്ങി നിന്നിടുവാൻ ഭംഗിയും പൂണ്ടു കണക്കുണ്ടിപ്പോൾ എന്നതു കേട്ടൊരു സീരിത നണ്ണിനാൻ മണ്ണുടെ ഭാരം തളർന്നതായി പാരാതെ ചെന്നി വീരന്മാർ പോടുന്ന വൈരത്തെ പോക്കേണമാകിലിപ്പോ എന്നങ്ങു നണ്ണിന രോഹിണി നന്ദന് ചെന്നവർ ചാരത്തു പോകും നേരം കണ്ടു നിന്നിടുന്ന പാണ്ഡവന്മാരെല്ലാം പിണ്ടലും പൂണ്ടു ചമഞ്ഞാലപ്പോൾ എന്തോന്നു ചിന്തിച്ചു വന്നു തിരിഞ്ഞീനെ ചിന്തയും പൂണ്ടു നിന്നന്തനായി കാർവർണ്ണൻ തൻ മുഖം നോക്കി തുടങ്ങിനാൻ ആദരനായൊരു ധർമ്മജന്താൻ എന്തിവൻ ചൊല്ലുന്നതെന്നത് ചിന്തിച്ചു വെന്തെല്ലാരും നിന്ന നേരം ചാരത്തു ചെന്നൊരു സീരിതാനെന്നപ്പോൾ വീരന്മാരോടു വിളിച്ചു ചൊന്നാൻ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.